നമസ്കാരം. നാട്ടുവരമ്പിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എൻ്റെ പേര് ഫ്രെഡി രഞ്ജിത്ത് എന്നാണ്. ട്രിവാൻഡ്രത്ത് വഴയിലയിലാണ് ഞാൻ താമസിക്കുന്നത്. ഒരു 23 വർഷമായി ഞാൻ ആഫ്രിക്കൻ ലവ് ബേഡ്സിനെ പരിപാലിച്ചു പോകുന്നു. ഒരു 200ഓളം പക്ഷികൾ ഇവിടെയുണ്ട്. 200ഓളം ജോഡി പക്ഷികൾ ഇവിടെ എൻ്റെ ഏവിയറിയിലുണ്ട്. എല്ലാവർക്കും അതിൻ്റെ വിശേഷങ്ങൾ അറിയാനായിട്ട് ഒരുപാട് താല്പര്യമുണ്ടാകുമല്ലേ? അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അറിയാനായി നമുക്ക് ഈ എപ്പിസോഡ് കാണാം. ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഒരു ശേഖരം ഇവിടെ വന്നിട്ട് ഒരു 23 വർഷത്തോളമായി. ആദ്യം ഞാനും അറിവില്ലാത്ത ഒരു ലോകത്തായിരുന്നു വന്ന് വീണിട്ടുണ്ടായിരുന്നത്. ഇതിനെ ബ്രീഡ് ചെയ്യിക്കാൻ തന്നെ കുറേ വർഷങ്ങളെടുത്തു. അതിനുശേഷം അതിൻ്റെ ഫുഡ്, മെഡിസിൻസ്, അതിൻ്റെ സപ്ലിമെൻറ്റ്സ്, അതിൻ്റെ രീതികൾ, ആവാസ വ്യവസ്ഥകളെല്ലാം മനസ്സിലാക്കിയിട്ട് അതിനുശേഷമാണ് ഒരു പുതുതായി കേജുകൾ നന്നായിട്ട് ചെയ്യുകയും അതിനനുസരിച്ചിട്ട് അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാനായിട്ടുള്ള അറിവും അതിൻ്റെ ഉള്ള ജ്ഞാനവും എല്ലാം ഒരു പരിധി വരെ കിട്ടിയിട്ട് നല്ല രീതിയിൽ ഇപ്പോൾ ഒരു 200 പേര് ഇവിടെ സക്സസ് ആയിട്ട് ഞാൻ ചെയ്തു പോകുന്നു. ഇത് പീച്ച് ഫേസിലെ ലൂട്ടിന എന്ന ആഫ്രിക്കൻ ലവ് ബേർഡാണ്. ഇതുപോലെ ടേംഡ് ആയിട്ടുള്ളത് നമ്മൾ കൊച്ചിലെ എടുത്തിട്ട് തന്നെ A21 എന്നുള്ള ഹാൻഡ് ഫീഡിങ് ഫോർമുല കൊടുത്ത് വളർത്തിയോണ്ടാണ്. ഇതിപ്പോൾ നമ്മളെ പാരൻ്റായിട്ട് വിചാരിച്ചുകൊണ്ടാണ് നമ്മുടെ കയ്യിലൊക്കെ വരുന്നത്. ഇതിൻ്റെ അറിവ് എനിക്ക് പ്രധാനമായിട്ട് കിട്ടിയത് കുഞ്ഞിലെ തന്നെ എനിക്ക് ഇങ്ങനെ കുഞ്ഞു ബേർഡ്സ് എല്ലാം വളർത്തുന്നതിലൂടെ അപ്പോഴേ ഇതിൻ്റെ രീതി എന്താണെന്നറിയില്ല, അതിൻ്റെ ആവാസ വ്യവസ്ഥ എന്താണെന്നറിയില്ല, അതിൻ്റെ ഫുഡിൻ്റെ രീതികളറിയില്ല, അതെങ്ങനെയാണ് അത് നിലനിൽക്കേണ്ടതെന്നറിയില്ല. അവിടുന്ന് ഇവിടുന്നും കിട്ടുന്ന പല ഇൻഫർമേഷൻ തന്നെയാണ്. പിന്നെ അതിനെ വെച്ചിട്ട് ബിൽഡ് ചെയ്യുകയും പിന്നെ ഒരു 2011 തന്നെ ഇവിടുത്തെ അതിൻ്റെ ഷെഡ്യൂൾസ് ഞാൻ കറക്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ചിട്ടാണ് ഇപ്പോഴും ഇവിടെ അതിൻ്റെ ഫുഡിൻ്റെ ക്രമീകരണങ്ങൾ ഞാൻ കൊടുക്കുന്നത്. ഒരു 200 പരം പക്ഷികളെ നമ്മളിവിടെ വളർത്തുന്നുണ്ട്. നമ്മളതിൽ കുറച്ച് പക്ഷികളെ നമുക്ക് പരിചയപ്പെടാം. നമുക്ക് അങ്ങോട്ട് പോകാം. ഇത് ലൂഡ്നോ ഫിഷർ എന്ന ടൈപ്പാണ്. ഫിഷർ കാറ്റഗറിയിലുള്ള ബേർഡാണ്. മനോഹരമായ മഞ്ഞ കളറും എൻ്റെ തലയിൽ റെഡ് കളറും ചുവന്ന ചുണ്ടുകളാണ് ഇതിൻ്റെ സവിശേഷതകൾ. ഈ കൂട്ടിൽ നമ്മൾ കാണുന്നത് മോവ് യൂവിങ് ഫിഷർ ഒപ്പലൈനും വയലറ്റ് പാർ ബ്ലൂ ഫിഷർ ഒപ്പലൈനുമാണ്. ഇത് ഒരു 2000 ഞാൻ എടുത്തതാണ് ഈ ബേർഡ്സ്. ഒരുപാട് കുഞ്ഞുങ്ങൾ ഇതിനകത്ത് നിന്ന് നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഒരു ഹോബിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തു തുടങ്ങിയത്. പിന്നെ ഉള്ളിൽ ഇതിൻ്റെയൊക്കെ അടുത്ത് ഒരുപാട് ഇഷ്ടം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ചെയ്തു തുടങ്ങിയത്. ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് മാറി. 2000 എത്തിയപ്പോഴേക്കും എനിക്ക് ഇതിനകത്ത് ഒരു 100 പരം പേഴ്സ് എനിക്ക് കറക്റ്റായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റി. ഓരോ പേരിൽ നിന്നും എനിക്ക് ഒരു 4-5 കുട്ടികളെ വെച്ചിട്ട് ഞാൻ എന്നും ശ്രദ്ധിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഫുഡിൻ്റെ ക്രമീകരണ രീതികളാവാം, എല്ലാ കേജിൽ നിന്നും എനിക്ക് അത്രയും മാത്രം സക്സസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇത് ഞാൻ കൊടുക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചത്. അപ്പോൾ സെയിൽ ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം ഇതൊരു ബിസിനസ്സിൻ്റെ രൂപേണ മാറുകയായിരുന്നു. ഡി ഗ്രീൻ യൂവിങ് ഫിഷർ ഒപ്പലൈനും ഡി ഗ്രീനുമാണ് ബേർഡ്. ഡി ഗ്രീൻ ഒപ്പലൈനുമാണ്. ഇത് ഇവിടെ വന്നത് തന്നെ ഒരു 2000 വന്ന ആൾക്കാരാണ്. കുട്ടികൾ മിക്കപ്പോഴും യൂവിങ് തന്നെയാണ് വരാറുള്ളത്. കാര്യം യൂവിങ് ഒരു സൈഡിലും മതി. അതാണ് അപ്പുറത്തെ എൻഡിൽ നോർമൽ ബേർഡിനെ നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇത് വന്നിട്ട് ഡാർക്ക് ഗ്രീൻ യൂവിങ് ഒപ്പലൈനും ഡാർക്ക് ഗ്രീൻ ഫിഷർ ഒപ്പലൈനുമാണ് ഇതിനകത്ത് ഇട്ടേക്കുന്നത്. ഇതൊരു 2000 ഇവിടെ വന്ന പെയറാണ്. ഇതിൻ്റെ ചിക്സ് എല്ലാം നമ്മളെ ഗ്രീൻ ഒപ്ലൈൻസ് അല്ലെങ്കിൽ യൂവിങ് ഒപ്ലൈൻസ് അങ്ങനെ രണ്ടും മാറി വീഴാറുണ്ട്. ഒരു സംരംഭം അത് ഏതായാലും അതിലേക്ക് കടക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് എന്തായാലും അത്
അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് അറിവുണ്ടാവണം അതിനകത്തേക്ക് കടക്കുമ്പോൾ അതിൻ്റെ കുറവുകൾ, അതിൻ്റെ പോരായ്മകൾ എന്താണ്, അതിൻ്റെ ശരി എന്താണ്, അതിലെങ്ങനെയായാലും അത് സക്സസ് ആവും എന്നുള്ള കാര്യം ഇതിലേക്ക് വരുന്നവർ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം ബേർഡ്സിൻ്റെ കാര്യത്തിലേക്ക് പറയുകയാണെങ്കിൽ ആദ്യം നമുക്കൊരു ആവാസ വ്യവസ്ഥ ഉണ്ടാക്കിക്കൊടുക്കുക എന്നുള്ള കാര്യമാണ് ചെയ്യേണ്ടത്. അതിന് ഫസ്റ്റ് വരുന്നത് അതിൻ്റെ കേജസാണ്. കേജസ് എപ്പോഴും ചെയ്യുമ്പോൾ ഞാനിവിടെ വരുന്ന എല്ലാവരോടും പറയാറുണ്ട്, കേജസ് ചെയ്യുന്ന സമയത്ത് ചെറിയ കണ്ണി ഉള്ള കൂടുകളായിരിക്കണം ചെയ്യേണ്ടത്. ഏഴജന്തുക്കളുടെ ആക്രമണം അത് തടയാനായിട്ട് പറ്റും. നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഏഴജന്തുക്കളുടെ ആക്രമണങ്ങൾ അതിനകത്ത് വന്നാൽ അവർക്കൊരിക്കലും പിന്നെ അതിനകത്ത് കിടക്കുന്നത് തന്നെ പേടിയുള്ളതായിട്ട് മാറും. പിന്നെ അത് ബ്രീഡാകുകയോ അങ്ങനെയുള്ള കാര്യത്തിലേക്ക് ബുദ്ധിമുട്ടുള്ളതായിട്ട് മാറും. ഈ കാണുന്നതാണ് ഇവിടുത്തെ തടിക്കൂടുകൾ. ഇതിൻ്റെ സൈസ് എന്താണെന്ന് വെച്ചാൽ 2 അടി ഹൈറ്റ്, 2.25 അടി വീതി, 2.5 അടി ഉള്ളു. അത് വെച്ചിട്ടാണ് ഈ കൂടുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നെറ്റ് ഇട്ടിട്ടുണ്ട്. കാരണം ഈ വാതിൽ തുറക്കുകയാണെങ്കിൽ, ഓപ്പൺ സ്പേസ് കാണുകയാണെങ്കിൽ അവർ പുറത്തേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാണ് ഈ നെറ്റ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ തുറക്കുമ്പം ഈ നെറ്റ് ഇട്ടിട്ടാണ് ഇതിനെ ഹാൻഡിൽ ചെയ്യുന്നത്. ഒരു പേരിനെ ഇടാനാണ് ഈ കൂട്, ഇത്രയും അളവുള്ള കൂട് ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നു. മരപ്പൊത്തുകളിലൊക്കെയല്ലേ കാട്ടിലാണെങ്കിലും കിളികൾ കൂട് വയ്ക്കുന്നത് അല്ലേ, അതിലാണ് മുട്ടയിടുന്നത്. അപ്പം അതിൻ്റെ അങ്ങനെ ചിന്തിച്ചു. പിന്നെ അതിൻ്റെ ഇത് തടി ചെയ്തതിൽ സക്സസ് ആയി. അതിനുശേഷം പിന്നെ ഞാനത് സേഫാണ്. ഇത് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും എല്ലാം ഹ്യൂമിഡിറ്റി കറക്റ്റ് ആയിരിക്കും ഇതിനകത്ത്. അതാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. ഹ്യൂമിഡിറ്റി, ടെമ്പറേച്ചർ ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമാണ് എഗ്ഗെല്ലാം സക്സസ് ആവുന്നത്. ഇത്തരത്തിൽ ഒരുപാട് വെറൈറ്റി നമുക്കിവിടെ കാണാൻ പറ്റി. ഇതെല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. എങ്ങനെയാണ് ഇവിടെ എത്തിക്കുന്നത് നിങ്ങൾ? ആദ്യകാലങ്ങളിൽ പുറത്തുനിന്ന് തന്നെ വന്ന കിളികൾ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു 2008 ആണെങ്കിൽ ഇവിടെ അതിൻ്റെ അകത്തേക്ക് പുറത്തുനിന്നുള്ള പക്ഷികൾ വരാൻ സാധ്യത വളരെ കുറവായിരുന്നു. അതുകൊണ്ട് നമ്മൾ ബ്രീഡ് ചെയ്ത് എടുക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്തെല്ലാം നമ്മുടെ ഈ കളേഴ്സ് ഇല്ലേ, വാട്ടർ കളേഴ്സ്, അത് മിക്സ് ചെയ്യുന്ന പോലെ ഇതിനെ നമുക്ക് മിക്സ് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റും. അതിൽ ഡോമിനൻ്റ് കളേഴ്സ് ഉണ്ട്, റെസസീവ് കളേഴ്സ് ഉണ്ട്. അതിലൊക്കെ വെച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്ത് ഇവരെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കളറിനെ എങ്ങനെയാണോ ഇപ്പോൾ പച്ചയും മഞ്ഞയും ചേർത്ത് നമ്മൾ ക്രോസ് ചെയ്യുകയാണെങ്കിൽ പച്ച ഡോമിനൻ്റ് ഫാക്ടറാണ്. അപ്പം ആദ്യം ആ പച്ചക്കിളിയുടെയും മഞ്ഞക്കിളിയുടെയും കൂട്ടി പച്ചക്കിളിയെ വീഴത്തുള്ളൂ. പക്ഷേ ആ പച്ചക്കിളിയുടെ ഉള്ളിൽ മഞ്ഞ ഉണ്ടാവും, മഞ്ഞക്കിളിയെ ഇറക്കാൻ പറ്റും. അതുപോലെ ഓരോ കളേഴ്സും നമുക്ക് വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും. ഈ കളേഴ്സിൻ്റെ അടിസ്ഥാനത്തിൽ വിലയും ഇതിനെ ബാധിക്കും. ഒരുപാടുണ്ട്. മുന്നേ കാലങ്ങളിലൊക്കെ ഒരു മ്യൂട്ടേഷൻ 80,000 60,000 ഒക്കെ ആയിരിക്കുമ്പം ഒരു 10,000 5,000 ഉള്ള ബേഡിൽ നിന്ന് ഇത് ചെയ്തെടുക്കാൻ പറ്റുമായിരുന്നു. അത് കുറച്ച് നാൾ വെയിറ്റ് ചെയ്യണം എന്നുള്ള കാര്യമേ ഉള്ളൂ. പക്ഷെ അത് ചെയ്തെടുക്കാമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് എല്ലാം കോമൺ ആയിട്ടും കുറച്ചിഞ്ഞ് ഡൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. വിലകളൊക്കെ കുറച്ച് റീസണബിളായിട്ട് ഇപ്പം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് കുറച്ച് പരീക്ഷണങ്ങൾ ഇപ്പോൾ കുറച്ചിട്ടുണ്ട്. ആഫ്രിക്കൻ ലവേഴ്സ് വളർത്തുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് അവരുടെ ആഹാര ക്രമീകരണ രീതികൾ. നമ്മളെ കാട്ടിലാണ് ഇത് വളരുന്നത്. അതിനെ നമ്മൾ കേജ് ബ്രീഡിങ്ങിലോട്ട് നമ്മൾ കയറ്റുമ്പോൾ നമ്മൾ അതിൻ്റെ ആ ഘടകങ്ങൾ അവർക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന അതേ രീതിയിലുള്ള ആഹാര ക്രമീകരണ രീതികൾ നമ്മൾ കേജിലും സപ്ലൈ ചെയ്യേണ്ടതാണ്. പ്രോട്ടീൻ, മിനറൽസ്, പ്രോബയോട്ടിക്സ് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നു. മുളപ്പിച്ച ധാന്യങ്ങൾ പ്രോട്ടീൻ കണ്ടൻറ്റ് ഹൈ ആണ്, അത് നമ്മൾ കൊടുക്കപ്പെടുന്നു. ഇലവർഗ്ഗങ്ങൾ കൊടുക്കാറുണ്ട്. എല്ലാത്തിലും കൂടി ഇതെല്ലാം കറക്റ്റ് രീതിയിൽ അകത്ത് പോകുന്നത് കൊണ്ട് അവരുടെ ആയുസ്സിന് 12 to 15 ഇയേഴ്സാണ് ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ ആയുസ് വരുന്നത്. അത് കൃത്യതയോടുകൂടി അത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നുണ്ട്. തെനയും സീഡ് മിക്സുമാണ് സാധാരണ കോമൺ ആയിട്ട് വെച്ച് കൊടുക്കുന്നത്. ശേഷം മുളപ്പിച്ച ധാന്യങ്ങൾ മറ്റൊരു പാത്രത്തിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറുപയർ, വൻപയർ, ചെറിയ കടല, വലിയ കടല, ഗോതമ്പ്, ഗ്രീൻ പീസ്, മുതിര,
ചുവന്ന ചോളം, സഫോള സീഡ് എന്നിങ്ങനെയുള്ള ധാന്യങ്ങൾ നമ്മൾ മുളപ്പിച്ചിട്ടാണ് കൊടുക്കുന്നത്. മുളപ്പിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ 12 മണിക്കൂർ വെള്ളത്തിലും 24 മണിക്കൂർ അതിനെ തോർത്തി വയ്ക്കാറുണ്ട്. അപ്പോഴാണ് നല്ല മുള വരുന്നത്. അല്ലേ, പണ്ടത്തെയുള്ള അമ്മച്ചിമാരൊക്കെ ഇങ്ങനെ അത് കിഴിയിൽ കെട്ടി വെച്ചിട്ട് അത് മുളപ്പിച്ചിട്ടാണ് മുള വരുന്ന. അങ്ങനെയാണ്, കിഴിയിൽ കെട്ടി വെച്ചാലും മുള വരും. അല്ലാതെ മുളപ്പിച്ച് കൊടുക്കേണ്ടത് ആവശ്യമാണ്. പിന്നെ ഒരു സോഫ്റ്റ് ഫുഡ് ഞാനിവിടെ ചെയ്യുന്നുണ്ട്. സോഫ്റ്റ് ഫുഡിൽ നമ്മൾ ബ്രെഡാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഹെൽത്ത് മിക്സ്, പിന്നെ ഓർക്കാൽപി എന്ന കാൽസ്യം ഗ്രാനുൾസ്, സപ്ലിവേറ്റ് എന്ന മിനറൽസ്, പിന്നെ പ്രോബയോട്ടിക്സ്, ഗഡ് വെൽ എന്നൊക്കെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പരിധിവരെ ആഹാരക്രമീകരണ കാര്യങ്ങളിൽ നമ്മൾ നല്ല ശ്രദ്ധാലുവാണ്. പിന്നെ ഇതിൻ്റെ വൈറ്റമിൻസ് വെള്ളത്തിൽ ആഡ് ചെയ്യുന്നുണ്ട്. അത് വിമറോളും ഗ്രോവിപ്ലെക്സുമാണ് കൊടുക്കുന്നത്. 1 ലിറ്റർ വെള്ളത്തിൽ അത് 3 അല്ലെങ്കിൽ 4 ഡ്രോപ്സേ കൊടുക്കാവൂ എന്നുള്ള കാര്യവും ശ്രദ്ധിക്കണം. ആഫ്രിക്കൻ പക്ഷികളെ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ 2.5 മാസം തൊട്ട് 10 മാസത്തിനിടയിലുള്ള പക്ഷികളെ മാത്രമേ നമുക്ക് നേരിട്ട് കണ്ടാൽ മനസ്സിലാകത്തുള്ളൂ. 10 മാസം കഴിഞ്ഞിട്ട് നമുക്ക് 12 വർഷം വരെയുള്ള കിളികളെ നമുക്കധികം മനസ്സിലാവത്തില്ല എന്നുള്ള കാര്യമാണ്. അപ്പം ഒരു സ്ഥലത്തു നിന്ന് നമ്മൾ സെലക്ട് ചെയ്യുമ്പം എത്ര ഏജാണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല, എങ്ങനെയാണെന്നുള്ള പക്ഷികളാണെന്ന് അറിയാൻ പറ്റത്തില്ല. ഏറ്റവും ഉത്തമമായിട്ടുള്ളത് പക്ഷികളെ സെലക്ട് ചെയ്യുമ്പോൾ ഒരു 4 മാസം തൊട്ട് ഒരു 7 മാസത്തിനിടയിലെ പക്ഷികളെ സെലക്ട് ചെയ്യുക എന്നുള്ള കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമുക്ക് അവർ നമ്മളെ വീട്ടിൽ കൊണ്ടുവന്നാൽ കുറച്ച് മനസ്സിലാക്കാനും എല്ലാം ഉള്ള സമയമെടുക്കും. നമ്മളെ ചുറ്റുപാടും നമ്മളെയും എല്ലാം കണ്ടറിഞ്ഞും ഒക്കെയാണ് അവർ വളരുന്നത്. 10-11 മാസം ആകുമ്പോഴാണ് അവർ ബ്രീഡ് ചെയ്യുന്നത്. ആ സമയം കൂടി അവർക്ക് കിട്ടും. ഇത് പീച്ച് ഫേസിലെ ലൂട്ടിനോ ആഫ്രിക്കൻ ലവ് ബേർഡാണ്. ഇതുപോലെ ടേംഡ് ആയി ഇരിക്കുന്നതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിലെ തന്നെ ചെറുതായിട്ട് ചിറകൊക്കെ മുളച്ച് വരുന്ന ഒരു ടൈമിൽ A21 എന്നുള്ളൊരു ഫോമുല ഇതുപോലെ പതുക്കെ പതുക്കെ കൊടുത്തിട്ടാണ് ഇങ്ങനെ നമ്മൾ ഇണക്കിയെടുക്കുന്നത്. ഫസ്റ്റ് ടൈമൊക്കെ നമ്മൾ ഒരു 4 times ഒക്കെ ഫീഡ് ചെയ്യാറുണ്ട്. അത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ A21 ഫോർമുലയിൽ കുറച്ച് ചൂടാക്കി തിളപ്പിച്ച വെള്ളം ഒഴിച്ച് ഒരു കുറുക്ക് പരുവൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഫസ്റ്റ് അതെടുക്കുന്നത്. പിന്നെ സിറിഞ്ചിലാക്കിയിട്ടാണ് ഇവരുടെ വായിൽ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ പതുക്കെ പതുക്കെ പിന്നെ നമുക്ക് ആ സിറിഞ്ചിൻ്റെ ആവശ്യം വരത്തില്ല, സ്പൂണിൽ തന്നെ കൊടുത്താൽ മതി. ഫസ്റ്റൊക്കെ നമ്മൾ എടുക്കുമ്പോഴത്തേക്കും ബേർഡിന് കുറച്ച് പേടിയൊക്കെ കാണും. കാരണം അത് ഒരു വേറൊരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് വരുമ്പോൾ അതിന് പേടി കാണും. പിന്നെ അത് മാറി മാറി നമ്മളാണ് അതിൻ്റെ പാരൻ്റ് എന്ന് അത് വിചാരിച്ചോളും. പിന്നെ അങ്ങനെ വലുതായി വരുമ്പോൾ ഹാൻഡ് ഫീഡിങ് ഫോർമുല കൊടുക്കുന്നതിൻ്റെ അളവും പിന്നെ അത് കുറഞ്ഞ് വരും. പിന്നെ തല, സീഡ് മിക്സ്, ഇലവർഗ്ഗങ്ങൾ എല്ലാം പിന്നെ കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ചിറക് മുളച്ചതിന് ശേഷം പിന്നെ ഇതുപോലെ തന്നെ നമ്മുടെ കയ്യിലൊക്കെ വന്ന് നല്ല ഇണങ്ങിയിരിക്കും. കാലാവസ്ഥ മാറി മാറി വരുമ്പോഴേ നമ്മുടെ കാലാവസ്ഥ അറിയാമല്ലോ, മഴ, ചൂട് അങ്ങനെ വരുമല്ലോ. അപ്പോഴേ കിളികൾക്ക് നിങ്ങൾ എന്ത് സംവിധാനമാണ് ഏർപ്പെടുത്തുന്നത്? അതിന് ഇതേപോലെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന മെഡിസിൻസ് കൊടുക്കുക, പിന്നെ നല്ല ഫുഡ് കൊടുക്കുക, അങ്ങനെയുള്ള തണുപ്പടിക്കാത്ത സാഹചര്യങ്ങളിലേക്ക് മാറ്റുക. അപ്പോൾ ഈ ഷെയ്ഡ് നെറ്റൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതൽ തണുപ്പടിക്കുന്ന സാഹചര്യങ്ങളിലാണെങ്കിൽ ഷെയ്ഡ് നെറ്റൊക്കെ കവർ ചെയ്തിടുക. അപ്പോൾ അതിനകത്തൂടെ എയർ അകത്ത് പോവുകയും ചെയ്യും. വളരെ കുറച്ച് അളവിന് ഒരുപാട് തണുപ്പടിക്കാതിരിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. ചൂട് കാലങ്ങളിലൊക്കെ ആകുമ്പോൾ ഫാനൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ അത് ഹ്യൂമിഡിറ്റി, ടെമ്പറേച്ചറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. കിളികളുടെ മുട്ട ഉൽപ്പാദിപ്പിച്ച് കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കുന്ന പ്രക്രിയ, അതിൻ്റെ ഒരു ഘട്ടങ്ങൾ എങ്ങനെയാണ്? ഒരു ഏവിയറിയിൽ ഒരു 100 മുട്ട ഒരു പക്ഷി ഇടുകയാണെങ്കിൽ അത് 70% വിരിയുകയാണെങ്കിൽ തന്നെയാണ് 100% സക്സസ് എന്ന് പറയുന്നത്. ഇവിടെ ഹാച്ചിങ് റേറ്റ് ഒരു 85 to 90% വിരിയാറുണ്ട്. അത് എന്നുമുള്ള ക്രമീകരണങ്ങളാലെയും ചിലപ്പോൾ 7 മുട്ടയൊക്കെ 4 തൊട്ട് 6 വരെയാണ് പക്ഷികൾ ഇടുന്നത്. അപ്പോഴാണ് നല്ലതായിട്ട് അട കിട്ടുന്നത്, നല്ല ചൂട് കിട്ടുന്നത് തള്ളപ്പക്ഷികളുടെ കയ്യിൽ നിന്ന്. അപ്പോൾ അതിന് പകരമായിട്ട് 7-8 മുട്ട ഇടുമ്പോൾ എല്ലാ പക്ഷികൾക്കും എല്ലാ മുട്ടയ്ക്കും ചൂട് കിട്ടണമെന്നില്ല. നമ്മളതിനെ ഇത് ചെയ്യും, ക്യാൻഡിൽ ടെസ്റ്റ് ചെയ്യും. ക്യാൻഡിൽ ടെസ്റ്റ് ചെയ്തിട്ട് ഒരു 5 days കഴിയുമ്പോൾ എല്ലാ മുട്ടയും 5 days കഴിയുമ്പോൾ ഇപ്പോൾ ഒരു 10 egg ഒക്കെ ഇടുമ്പോൾ കുറച്ച് ദിവസം കൂടെ 8 ഒക്കെ ചിലപ്പോൾ ഇടാറുണ്ട്.
കഴിഞ്ഞിട്ട് ഇതിന് ആക്റ്റീവായിട്ടുള്ള എഗ്ഗിനെ മാത്രം ഒരു കൂട്ടിൽ വെച്ച് കൊടുക്കുകയും പിന്നെ സോർട്ടിംഗ് എന്ന് പറയുന്ന അടുത്ത മെത്തേഡുണ്ട്. സോർട്ടിങ്ങിലൂടെയാണ് എല്ലാ കുട്ടികളെയും നമുക്ക് കിട്ടുന്നത്. ഒരു 5 മുട്ട ഇടുകയാണെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലായിരിക്കും അത് എഗ്ഗ് ഇടുന്നത്, അത് വിരിയുന്നതും ഓൾട്ടർനേറ്റീവ് ഡേയ്സിലായിരിക്കും. അപ്പോൾ ആദ്യത്തെ കുട്ടി വലുതാവുകയും മറ്റുള്ളതിനെ ചവിട്ടിക്കൊല്ലാൻ തുടങ്ങുകയും ചെയ്യും. അപ്പം 1-2 കൂടി വിരിയുന്ന സമയത്ത് ആദ്യത്തെ ആൾ വലുതാവും, അപ്പം അത് മറ്റേ ആൾ ചെറുതായിരിക്കും അങ്ങനെ വരും. അപ്പോൾ ഇത് സോർട്ട് ചെയ്യും. മൂത്ത കുട്ടികളെല്ലാം മാറ്റി വയ്ക്കുകയും രണ്ടാമത്തെ കുട്ടികളെയും മാറ്റി വയ്ക്കുകയും അങ്ങനെയൊരു പ്രക്രിയയുണ്ട്. ആഫ്രിക്കൻ ലവ് ബേർഡ് ചെയ്ത് തുടങ്ങാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നവരുണ്ടാവാം. അപ്പോൾ കൊച്ചു പക്ഷികളെയൊക്കെ വളർത്തിയിട്ട് ചിലർക്കിത് മനസ്സിൽ ഉള്ളൊരു മാറാത്ത ഒരു കാര്യമാണ് ഇങ്ങനെയൊക്കെയുള്ള അഡിക്ഷൻ. ഇത് ഒരു സംരംഭമായി ചെയ്തു തുടങ്ങുമ്പോൾ ഇതിനകത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് അത് നമുക്കിത് ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും, അല്ലാതെ കുഞ്ഞു രീതിയിലും നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് വീട്ടിലെ സാഹചര്യം അനുസരിച്ച് കേജുകൾ ഒരുക്കാൻ പറ്റും. ചിലപ്പോൾ നമുക്ക് നല്ല സ്പേസ് ഉണ്ടാവാം, ചിലപ്പം സ്റ്റെയറിനടിയിലായിരിക്കാം. അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളേ ഉള്ളൂ. അതിന് ഉള്ള കൂടുതൽ ചൂടടിക്കാൻ പാടില്ല, കൂടുതൽ തണുപ്പടിക്കാൻ പാടില്ല. പിന്നെ രാത്രി കാലങ്ങളിൽ അതിനെ കവർ ചെയ്യണം. നമ്മൾ കൂടുതൽ തണുപ്പിൽ അത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അസുഖങ്ങൾ എങ്ങനെ വരുന്നു എന്നതുപോലെ അവർക്കും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ കെയർ ചെയ്തുള്ള കൂടുകൾ അത് അറിഞ്ഞാൽ മാത്രം മതി. നമുക്ക് അറിവുണ്ടാവണം ഇതിനെക്കുറിച്ചിട്ട്. മനുഷ്യരെ പോലെ തന്നെ നമ്മൾ അവരെ സ്നേഹിച്ചാലും തിരിച്ചൊരു ഇരട്ടി സ്നേഹം തരുന്നതാണ് എല്ലാ ഈ ലോകത്തുള്ള പെറ്റ്സും. അതുപോലെ തന്നെ നമ്മൾ ഇവരെ വളരെ സൂക്ഷ്മതയോടെ വേണം കെയർ ചെയ്യാനും അവരോടുള്ള അടുപ്പം കാണിക്കാനും. ഇവർ നല്ല സന്തോഷമായിരിക്കും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തരുന്നത്. മറ്റേത് മേഖലയും നമ്മൾ സമീപിക്കുന്ന പോലെ തന്നെ നമുക്ക് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഈ ആവാസ വ്യവസ്ഥയെ നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ബ്രീഡ് ചെയ്യാൻ പറ്റും, നമുക്ക് സെല് ചെയ്യാൻ പറ്റും, നമുക്ക് നല്ലൊരു വരുമാനം കിട്ടുന്ന ഒരു മേഖലയാണിത്. ഈ കൂട്ടിൽ കാണുന്ന ഈ ബേർഡ്സാണ് പാർബ്ലൂ പൈഡ്സ്. പാർബ്ലൂ തന്നെ ഒരുപാട് കളേഴ്സിലുണ്ട്. ഇത് അതിൻ്റെ കോബോൾട്ട് പൈഡ്സാണ് ഈ കൂട്ടിൽ കാണപ്പെടുന്നത്. ഇത് നമ്മൾ കാണുന്നത് ലൂട്നോ ഫിഷ്റോപ്പലൈനാണ്. ഇതുമാതിരി ഒട്ടനവധി കളർ വേരിയൻസും മ്യൂട്ടേഷൻസും ഇവിടെ ഉണ്ട്. നിങ്ങൾക്കും ഇതുപോലെ ഈസി ആയിട്ടൊരു കിളിയെ ഇതുപോലെ വളർത്താൻ സാധിക്കും. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടിനകത്ത് ഹാൻഡ് ഫീഡിങ് ഫോർമുലയോ വേറെ ഫുഡുകളോ വെച്ച് കൊടുത്ത് ശീലിപ്പിക്കാതിരിക്കുക. കാരണം അത് അങ്ങനെ തന്നെ കൂട്ടിൽ നിന്ന് ഫുഡ് എടുക്കുകയും നമ്മുടെ കയ്യിൽ വരുന്നത് വളരെ കുറവായിരിക്കുകയും ചെയ്യും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേജിനെ വെളിയിൽ വിടുമ്പോൾ ഫാൻ ഓൺ ചെയ്യാൻ പാടില്ല. കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നൊക്കെ കളിക്കുമ്പോഴത്തേക്കും ഫാനിൻ്റെ ഇടയിൽ കയറി ചെന്ന് തട്ടിയിട്ട് ഒന്നെങ്കിൽ മരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഞ്ചുറീസ് വരാൻ സാധ്യത കൂടുതലായിരിക്കും. പിന്നെ എയർ ഹോളും പിന്നെ ജനലുകളും എല്ലാം അടയ്ക്കുക. പിന്നെ കളിക്കുമ്പോഴത്തേക്ക് മാത്രം പുറത്തെടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ടോയ്സ് ഒക്കെ വെച്ച് കൊടുക്കാം. കാരണം അത് ഒറ്റയ്ക്ക് ബോറടിച്ചൊക്കെ ഇരിക്കുമ്പോൾ അതിനും കൂടെ ഒരു ബോറടിക്കാതിരിക്കാൻ വേണ്ടി ടോയ്സ് വെച്ച് കൊടുക്കാം. പിന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ട്രെയിൻ ചെയ്യാം, ബോൾ കളിക്കാൻ ട്രെയിൻ ചെയ്യാം. അങ്ങനെ പല കാര്യങ്ങളും ഈ ഒരു ബേർഡിനെ ട്രെയിൻ ചെയ്യാൻ സാധിക്കും. ആഫ്രിക്കൻ ലവ് ബേർഡ് വിഭാഗത്തിൽപ്പെട്ട പക്ഷികളെ കെയർ ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് പ്രത്യേകിച്ചും അതിൻ്റെ ആരോഗ്യസ്ഥിതിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് നമുക്ക് ഷോ ചെയ്യുന്നത്, അത് ഒരു അസുഖമാണെങ്കിൽ അത് ഷോ ചെയ്യുന്നത് അതിൻ്റെ ഒരു 80% ഡിസീസ് അതിൻ്റെ ദേഹത്ത് വന്നാലേ നമുക്കത് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനെ മുൻകൂട്ടി ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിന് ഏറ്റവും അത്യാവശ്യമാണ് പ്രിവെൻറ്റീവ് മെഡിസിൻസ്, പിന്നെ നല്ല ഫുഡ് കൊടുക്കുക, നല്ലതായിട്ട് കെയർ ചെയ്യുക എന്ന കാര്യം. രോഗപ്രതിരോധ ശേഷിക്ക്
നമ്മൾ ഹോമിയോ മെഡിസിൻസ് എപ്പോഴും ഒരു 50% ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന സംഭവങ്ങളായിരിക്കും. ബാക്കിയാണ് അത് മെഡിസിനായിട്ട് ആക്ട് ചെയ്യുന്നത്. ഉള്ളതിന് മാറുകയും ഇല്ലാത്തതിന് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുകയും ചെയ്യും. അത് റോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ണിന് അസുഖം വരാതിരിക്കാനായിട്ട് മെഡിസിൻസ് ഉണ്ട്. പിന്നെ വേംസിന് ഉണ്ട്. വേംസിന് ഞാൻ ഇംഗ്ലീഷ് മെഡിസിനാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഗവൺമെൻറ് നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഉദയം ആധാർ ഉണ്ട്, അതിൻ്റെ രജിസ്ട്രേഷൻ ചെയ്യുക. അതിനുശേഷം നമുക്ക് മുദ്രാ ലോണ് അവൈലബിൾ ആണ്. ഇതിനകത്ത് വലിയൊരു വരുമാനം വന്നു തുടങ്ങുമ്പം ടാക്സ് നമ്മൾ പേ ചെയ്യുക. അപ്പോൾ അതിന് തന്നെ ഒരുപാട് ബെനിഫിറ്റ് കിട്ടുന്ന കാര്യങ്ങൾ ഇതിനകത്ത് നിന്ന് ഉണ്ടാകുന്നതാണ്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യം ഈ മാടപ്രാവുകളുടെ ശല്യമാണ്. അപ്പോൾ ആരും ശ്രദ്ധിക്കാത്തൊരു മേഖലയാണിത്. മാടപ്രാവുകൾ നമ്മുടെ കൂടിന് ചുറ്റിനും വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് പുറമേ നിന്ന് പറന്ന് കളിക്കുന്ന ജീവികളാണ്, എയറിൽ പോകുന്ന ആൾക്കാരാണ്. അപ്പം അവിടെയുള്ള എന്തെങ്കിലും ബാക്ടീരിയൽ വൈറൽ ഇൻഫെക്ഷൻ ആണെങ്കിലും നമ്മുടെ വീടുകളിലേക്ക് വരാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. ഒരുപാട് ലാഭസാധ്യത ഇനിയുള്ള കാലങ്ങളിൽ വരുന്ന മേഖലയാണിത്. കാര്യം ഇടക്കാലങ്ങളിൽ എല്ലാം ഈ കൊറോണ ടൈമെല്ലാം എല്ലാവരെയും ജീവിതത്തെ ബാധിച്ച കാര്യമാണ്. അതിനുശേഷം പൂർവാധികം ശക്തിയോടുകൂടി ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ മേഖല ഉണർന്നു വരികയാണ്. 9 സ്പീഷീസിലാണ് ഇതറിയപ്പെടുന്നത്. ആ ഓരോ സ്പീഷീസിലും ഒരുപാട് കളർ വേരിയേഷൻസ് ഉണ്ട്. അതായത് ഒരു കടൽ പോലെയാണ്. ഇതിനെ എത്രത്തോളം നമുക്ക് ഇപ്പോൾ തന്നെ 200 പേഴ്സ് ഇവിടെ ഉണ്ട്. അത് എൻ്റെ ഒരു 1% കളക്ഷൻ പോലും ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഇല്ല എന്നുള്ള കാര്യമാണ് വാസ്തവം. അപ്പോൾ പുതുതായിട്ട് വരുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ പറയുകയാണ്, വളരെ തുച്ഛമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റിലും ഇത് ചെയ്യാൻ പറ്റും. സാധാരണ ഒരു 5 പേർ അല്ലെങ്കിൽ ഒരു 10 പേർ അതിൽ നിന്ന് തുടങ്ങിയിട്ട് ബ്രീഡ് ചെയ്തിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. അതിനെ കൂട്ടാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പോയാൽ മാത്രമേ വലിയ വളർച്ചകൾ നമ്മളെ തേടിയെത്തത്തുള്ളൂ. ഓൺലൈൻ വിപണി നല്ല സക്സസ് ആണ്. അതിനകത്ത് തന്നെയാണ് കൊടുക്കുന്നത്. വാട്സാപ്പിലെ ഗ്രൂപ്പുകളിലും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളും എല്ലാം തന്നെയാണ് ഇതിനെ നല്ലതായിട്ട് കൊണ്ടുപോകുന്നത്. അതിൽ ഒത്തിരി ബ്രീഡേഴ്സ് ഉണ്ട്. നമ്മളൊരു പോസ്റ്റ് ഇട്ടാൽ തന്നെ അതിനകത്തെല്ലാം ഒരു 20K അല്ലെങ്കിൽ ഒരു 30K എല്ലാം ഫോളോവേഴ്സ് ഉണ്ട് ഓരോ ഇതിലും. ഒരു പോസ്റ്റ് ഇടുന്ന വഴി എല്ലാ പേരും കാണുകയും ആവശ്യക്കാർക്ക് എന്താണ് വേണ്ടതെന്നുള്ള കാര്യം അവർക്ക് സെലക്ട് ചെയ്യാനും പറ്റുന്നുണ്ട് അങ്ങനെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ. പക്ഷികളെ ഇഷ്ടമില്ലാത്തവരായി ആരും തന്നെ ഇല്ല. എന്നാൽ പക്ഷികളെ സെലക്ട് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു പക്ഷിയുടെ സെലക്ഷനിൽ തന്നെ പോരായ്മ വന്നാൽ അത് ഒരുപാട് നമ്മുടെ വീട്ടിലുള്ള പക്ഷികൾ പോകാനും അതിന് സാധ്യതയുണ്ട്. ബാക്ടീരിയൽ, ഫംഗൽ, വൈറൽ എന്നിങ്ങനെ ഇൻഫെക്ഷൻസ് ഒരുപാട് നമ്മുടെ പക്ഷികളുടെ ഇടയിലുമുണ്ട്. അത് ശ്രദ്ധിക്കുമ്പം സൂക്ഷിക്കുക, നല്ലതിനെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളെ സ്നേഹിച്ച ഒരുപാട് സ്നേഹം തിരിച്ചു തരുന്നതാണ് പക്ഷികൾ. അതുപോലെ ഈ ലോകത്ത് പക്ഷികളെ ചൂസ് ചെയ്യാനും ബാക്കി പെറ്റ്സിനെ ചൂസ് ചെയ്യാനും ഒരുപാട് ചോയ്സസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പെറ്റിനെയോ പക്ഷിയോ തിരഞ്ഞെടുക്കും. ഇതുപോലെയുള്ള കിളികളെ നിങ്ങൾക്ക് വീട്ടിൽ വളർത്താവുന്നതാണ്. മനസ്സന്തോഷത്തിനും കുടുംബത്തിൻ്റെ സമാധാനത്തിനും അല്ലെങ്കിൽ ഇവരൊക്കെ വീട്ടിലുള്ളപ്പോൾ എന്ത് നമുക്ക് ദുഃഖങ്ങളാണെങ്കിലും ഒരു സ്നേഹം പ്രദാനം ചെയ്യുന്ന കിളികൾ എന്നും വീട്ടിൽ ഐശ്വര്യമാണ്. അപ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെട്ട പെറ്റ്സിനെ സെലക്ട് ചെയ്യുക. ഒരാളെങ്കിലും വീട്ടിലുണ്ടാകുന്നത് വളരെ നല്ല കാര്യമാണ്. വളർത്താൻ ശ്രമിക്കുക കിളികളെ. ഒരു ഡ്രീം എന്ന് പറയുകയാണെങ്കിൽ എന്തായിരിക്കും? ഇതിൻ്റെ ഇനിയും ഒരുപാട് മ്യൂട്ടേഷൻസ് ഉണ്ട് ഇവിടെ വരാനായിട്ട്. ഇപ്പോൾ എൻ്റെ ഒരു ചെറിയ കളക്ഷനാണ് ഉള്ളത്. ഒരുപാട് മ്യൂട്ടേഷൻസ് വരാനുണ്ട്. അപ്പോൾ അത് വരുന്ന സമയത്ത് അതിനെ എടുക്കുക, അത് മൊത്തം നിറയ്ക്കുക. ഇനി അതാണ് നമ്മുടെ ആഗ്രഹം. ഇതുവരെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് എൻ്റെ കൈവശമുള്ള 200ഓളം ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ കളക്ഷനാണ്. ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. കടൽ പോലെയാണ്, ഒരു സാഗരം പോലെയാണ് അതിൻ്റെ കാര്യങ്ങൾ. ഒരുപാട് സ്പീഷീസിലും ഒരുപാട് മ്യൂട്ടേഷനിലും വർണ്ണ വൈവിധ്യമുള്ള കളേഴ്സിലും അത് കാണപ്പെടുന്നു. നല്ല സക്സസ് ആകുന്ന ഒരു മേഖലയാണിത്. കുറച്ച് കരുതലും നല്ല ശ്രദ്ധയും പിന്നെ അവരെ ഇഷ്ടപ്പെടുന്ന ഒരു മനസ്സും ഉണ്ടെങ്കിൽ ഇത് വിജയിക്കുന്നതാണ്. നാട്ടുവരമ്പിലെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി.